ഹലോ ഹായ് വെൽക്കം ബാക്ക് ടു ട്രാവൽ ആൻഡ് ജോയ്. നമ്മൾ ഇപ്രാവശ്യം വരുന്നത് എറണാകുളത്ത് പോകാൻ പറ്റിയ വൺ ഡേ ട്രിപ്പിന് പോകാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളും കൊണ്ടാണ്. സോ എറണാകുളത്ത് നേരത്തെ ഇറങ്ങി ഞങ്ങൾ നേരെ പോകുന്നത് ഇല്ലിക്കൽ കല്ലാണ്. സോ നമുക്ക് ആദ്യം ഇല്ലിക്കൽ കല്ല് ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിന്റെ ബേസ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. എന്താ വ്യൂ നോക്ക്, ഭയങ്കര കാറ്റും നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് ഒരു രക്ഷയില്ലാത്ത വ്യൂ. അപ്പം നമ്മൾ ഇല്ലിക്കൽ കല്ലിന് മേലേക്ക് ഇനി പോകാൻ പോവുകയാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം മേലെ പോകാൻ. പിന്നെ അതുപോലെ തന്നെ ജീപ്പ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. സോ ടിക്കറ്റിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. കണ്ടല്ലോ, ഇത്രയും ദൂരം നമുക്ക് നടന്ന് കയറാണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ജീപ്പ് പ്രിഫർ ചെയ്തത്. ഇവിടം വരെ ജീപ്പ് വരുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള ദൂരം നമ്മൾ നടന്ന് കയറണം. അതന്നെ അത്യാവശ്യം കയറാണ്ട്. ഇതേ കണ്ടില്ല, ആ ഒരു വഴി വേണം നമുക്ക് നടന്ന് കയറാൻ. അങ്ങനെ നടന്ന് മേലെ വരെ എത്തണം. ഓക്കെ, ആ കാണുന്ന കുന്നിൻ്റെ ടോപ്പിലെത്തണം നമുക്ക് ശരിക്കും വ്യൂ പോയിന്റ് കാണാൻ. ഓക്കെ, പകുതി കയറിയിട്ടുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇപ്പം തന്നെ നല്ല അന്യായ വ്യൂ ആണ്. സോ ഇനി ഇത്രത്തോളം തന്നെ നമുക്ക് ഇനി വീണ്ടും കയറാം. ഇത്രത്തോളം അല്ല, ഇതിലും കൂടുതൽ കയറാണ്ട് ഇനി മേലേക്ക്. ഇതുവരെ എന്ന് പറയുന്നത് നമുക്ക് നല്ലപോലെ നല്ല ഇന്റർലോക്കിട്ട വഴിയൊക്കെ ഉണ്ടായിരുന്നു നടന്നു കയറാൻ. പക്ഷെ ഇനിയാണ് ശരിക്കുള്ള മലകയറ്റം തുടങ്ങുന്നത്. ഇനി അങ്ങോട്ട് വഴികളൊന്നുമില്ല, ഇങ്ങനത്തെ മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഇങ്ങനത്തെ വഴിയാണ്. ഇത് വഴി റെയിൽ ഇട്ടിട്ടുണ്ട് അവർ. എന്തായാലും രണ്ട് സൈഡിലും ഹാൻഡ് റെയിൽ ഉള്ളതുകൊണ്ടും സേഫായിട്ട് നമുക്ക് പിടിച്ചു കയറാൻ നല്ല സുഖമാണ്. പക്ഷെ എന്നാലും നല്ല കട്ട കയറ്റാണ്, നല്ല കഷ്ടപ്പാടാണ് കയറി ഉണ്ടാക്കാൻ.
അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയെന്ന്. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് വീഡിയോയിലൊക്കെ കുറേ ഷേക്കിങ്സ് ഉണ്ടായിട്ടുണ്ടാവും. കാരണം വെച്ചാൽ കാറ്റടിച്ചിട്ട് ഫോണിങ്ങനെ പുറകിലേക്ക് വരുമായിരുന്നു വീഴാൻ വേണ്ടിയിട്ട്. കയ്യിൽ നിന്നൊക്കെ തെറിച്ചു പോകുന്ന അവസ്ഥയായിരുന്നു. How's it? How is this? Super? കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. ഇതാണ് ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ല് കണ്ടു കഴിഞ്ഞ് അടുത്ത ലൊക്കേഷനിലേക്ക് ഇറങ്ങിയാണ്. സോ ഇല്ലിക്കൽ കല്ല് എല്ലാവർക്കും ഇഷ്ടമായി തോന്നുന്നു. ഇത് ജസ്റ്റ് ഒരു മണിക്കൂർ ഒരു 2 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ളതുള്ളൂ. ജസ്റ്റ് ഈ ഒരു വ്യൂ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വർത്ത് ഇറ്റ്. ആ ഒരു വ്യൂ നമ്മൾ അത്രയും കയറി ചെന്ന ആ ഒരു വ്യൂ കാണാൻ മാത്രമുള്ളതുണ്ട്. ഇല്ലിക്കൽ കല്ല് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കട്ടിക്കായം വാട്ടർഫോൾസ് ആണ്. കട്ടിക്കായം വാട്ടർഫോൾസ് നല്ല അടിപൊളി സ്ഥലമാണ്. കാരണം നല്ല അരുവി പോലെ തന്നെ വെള്ളം ഒഴുകുന്ന കുറേ ഭാഗങ്ങളുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി നമുക്ക് നടന്നു പോയി നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ കട്ടിക്കായം വാട്ടർഫോൾസിൽ കുറേ നടന്ന് കാണാനുണ്ട്. ഞങ്ങൾ ഓൾറെഡി ഇല്ലിക്കൽ കല്ലിൽ പോയി കയറി നടന്ന് ക്ഷീണിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങ് താഴേക്കൊന്നും ഇറങ്ങിപ്പോയിട്ടില്ല. എന്നാലും ഞങ്ങൾ മാക്സിമം കവർ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ആ വാട്ടർഫോളിൻ്റെ അതുവരെ ഞങ്ങൾ പോയിട്ട് വാട്ടർഫോളൊക്കെ ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. നമുക്ക് വേറെ എവിടെ ഇല്ലാത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല കുറേ ഭാഗത്ത് നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. അധികം ഫോഴ്സ് ഒന്നും ഇല്ലാണ്ട് ശരിക്കും നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി നന്നായിട്ട് എൻജോയ് ചെയ്യാം. അത് കഴിഞ്ഞ് ഈ വാട്ടർഫോളിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാലും ആ വാട്ടർഫോളിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നല്ല വ്യൂ ഉണ്ട്. പിന്നെ വാട്ടർഫോൾ ആണെങ്കിലും നല്ല അടിപൊളിയാണ്. പിന്നെ അവിടുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴേക്ക് ഇറങ്ങി കുറേ പോകാനുണ്ട്. അങ്ങോട്ട് ഞങ്ങൾ പോയി നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് പോകുന്നവർക്ക് പറ്റുകയാണെങ്കിൽ താഴേക്ക് ഇറങ്ങി നോക്കാം.
ഇത് കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആ വാട്ടർഫോളിൻ്റെ തൊട്ട് മുന്നത്തെ ഭാഗമാണ് ഈ കാണുന്നത്. ഇത്രയും അടുത്ത് വരെ നമുക്ക് പോയിട്ട് വെള്ളം കാണാമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അത് ആ വെള്ളം അത്രയും ഫോഴ്സിൽ പോകുന്ന നുരഞ്ഞ് പതഞ്ഞ് പോകുന്നതാണ്, നല്ല ഭംഗിയാണ്. നേരത്തെ പറഞ്ഞ മാതിരി അങ്ങോട്ട് റൈറ്റിലേക്ക് താഴേക്ക് ഇനിയും ഇറങ്ങി പോകാൻ പറ്റും. പക്ഷേ ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ അത്രയും ടയേർഡ് ആയതുകൊണ്ട് ഇത് നമുക്ക് അടുത്ത ലൊക്കേഷനായ ഇലവീഴാപ്പൂഞ്ചിറയ്ക്ക് പോകണം. സോ അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി നേരെ ഇലവീഴാപ്പൂഞ്ചിറയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കട്ടിക്കായം കഴിഞ്ഞ് നേരെ പോകുന്നത് ഇലവീഴാപ്പൂഞ്ചിറയിലേക്കാണ്. ഇലവീഴാപ്പൂഞ്ചിറയിലത്തെ ചിറയുടെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു വ്ലോഗിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് ഇലവീഴാപ്പൂഞ്ചിറയിലത്തെ ആ വ്യൂ പോയിന്റ് കാണാനാണ്. ഇവിടെ വെച്ചാണ് ഇലവീഴാപ്പൂഞ്ചിറ മൂവിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് പോണം. കല്ലുണ്ട്, വലിയ കല്ലുണ്ട്. അങ്ങനെ നമ്മൾ ഇലവീഴാപ്പൂഞ്ചിറ എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടേക്ക് ഡയറക്റ്റ് വേറെ വഴിയുണ്ട്, നമ്മൾ വന്ന ഈ വഴി അല്ലാതെ ഹൈവേ ഉണ്ട് തോന്നുന്നു. പക്ഷേ ഞങ്ങൾക്ക് GPS കാണിച്ചിട വഴി കൂടെയൊക്കെയാണ് ഞങ്ങൾ വന്നത്. അത് കുറച്ച് അഡ്വഞ്ചറസ് ആയിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴികളായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ ത്രൂ ഔട്ട് എൻജോയ് ചെയ്തു. നല്ല വ്യൂ ആയിരുന്നു ആ വഴി. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നമ്മൾ നടന്ന് വേണം കയറാൻ. അത്യാവശ്യം ജീപ്പും നല്ലൊരു വണ്ടിയൊക്കെ പോണൊരു വഴിയാണ്. പക്ഷേ എന്നാലും വണ്ടികളൊന്നും അലവില്ല. കാരണം ഇത് പോലീസിൻ്റെ കൺട്രോൾ ടവറും അതൊക്കെ ഉള്ളതാണ്. അവരെ വണ്ടി മാത്രമേ അലവയുള്ളൂ. ഇവിടെയാണ് ഇലവീഴാപ്പൂഞ്ചിറ മൂവിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മേലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മഞ്ഞ് കണ്ടിട്ട് രാവിലെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. ഞങ്ങൾ ഇപ്പോൾ ഒരു 3 മണി 3:30 ആകുമ്പോഴാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ആയിട്ടുള്ള ഉച്ച കഴിഞ്ഞുള്ളൂ, എന്നിട്ടുള്ള മഞ്ഞ് കണ്ടില്ലേ. രാവിലെ ഒരു 6 മണി 6:30 വന്ന മാതിരിയുണ്ട്. സോ അത്രയും തണുപ്പാണ് ഈ ഏരിയയിൽ. അപ്പോൾ ഇതാണ് ഇലവീഴാപ്പൂഞ്ചിറ വ്യൂ പോയിന്റ്. ഇനി ഇവിടുന്ന് ഇതേമാതിരത്തെ വ്യൂസാണ് എവിടെ നോക്കിയാലും കാണാൻ പറ്റും നമുക്ക്. ഇനിയും കുറച്ചും കൂടി മേലേക്ക് കയറാനുണ്ട്.
അപ്പോൾ ഇലവീഴാപൂഞ്ചിറ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. സോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത വീലോഗിൽ കാണാം. താങ്ക്